ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ബോട്ട് ഒരു ട്രെയിലറിലോ മറ്റോ കയറ്റി എവിടെയോ കൊണ്ടുപോകാനായിട്ട് വെച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ ഇത് ഡക്ക് ടൂർസ് എന്ന ഒരു കമ്പനിയുടെ ഒരു ടൂർ ബോട്ടാണ്. അമേരിക്കയിലെ ഫ്ലോറിഡ സംസ്ഥാനത്ത് മയാമി നഗരത്തിലെ സൗത്ത് ബീച്ചിലെ ദൃശ്യങ്ങൾ അത് ടൂറിസ്റ്റുകൾക്കായിട്ട് പങ്കുവയ്ക്കുന്നതിലേക്കായിട്ട് ഈ കമ്പനി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ബോട്ടാണിത്. ആംഫീബിയൻ ബോട്ട്, അതായത് കരയിലും വെള്ളത്തിലും ഒപ്പം സഞ്ചരിക്കാൻ അനുയോജ്യമായ രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ബോട്ടാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ താനൂർ ബോട്ട് ദുരന്തത്തിന് ഒരാഴ്ച മുൻപ് എനിക്ക് ഈ മയാമിയിലെ ഈ ബോട്ടിൽ ഒരു യാത്ര ചെയ്യാനായിട്ടുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചു. അതിൻ്റെ ആ വിസ്മയ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞാൻ എൻ്റെ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. Yes, sir. My name is Rick. I'll be your tour guide for the next 90 minutes today. We're safe, that's for sure, right? We have Captain Fidel, Captain George, Captain Eli. Big round of applause for these boys. മയാമി നഗര കാഴ്ചകളിലേക്കാണ് ടൂർ ഗൈഡ് നമ്മളെ കൊണ്ടുപോകുന്നത്. നഗര ഭംഗികൾ ആസ്വദിച്ചതിന് ശേഷം ബോട്ട് കടലിലേക്ക് ഓടിച്ചിറക്കുകയാണ് നമ്മുടെ ബോട്ട് ക്യാപ്റ്റൻ. കടലിൽ നങ്കൂരമിട്ട് കിടക്കുന്ന ചെറു ബോട്ടുകളും ധനാഢ്യരുടെ യോട്ടുകളും നമുക്ക് കാണാം. ഉല്ലാസ നൗകകളിൽ ദൃശ്യഭംഗികൾ ആസ്വദിച്ചുകൊണ്ട് ധാരാളം യാനങ്ങളും തലങ്ങും വിലങ്ങും പായുന്നു. തീരത്തോട് ചേർന്ന് ലോകപ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെ, സിനിമാ താരങ്ങൾ, സംവിധായകർ, കലാകായിക രംഗത്തെ പ്രമുഖരായ വ്യക്തികൾ കോടികൾ മുടക്കി സ്വന്തമാക്കിയിട്ടുള്ള ആഡംബര വസതികളും പ്രൈവറ്റ് ബീച്ചുകളും ഉല്ലാസ നൗകകളും തീരത്തോട് ചേർന്ന് കിടക്കുന്നു. കടലിലെ ദൃശ്യഭംഗികൾ ആസ്വദിച്ചതിന് ശേഷം വീണ്ടും കരയിലേക്ക്. Safety is our number one priority. We ask that you please remain seated, that you keep your heads, your arms, your elbows in. Thank you for me. Okay, guys, our tour. Welcome, ladies, to your propaganda art.
recently reopened, closed every Monday and Tuesday. A collection of decorative and proper one all day long until 7 p.m. It's where the late Anthony Bourdain would hang out. This is our most famous